അടുത്ത റിലീവേറ്റങ്ങൾ ലീഗ് അരിയേറ്റന്റെ പേരേക്കുന്ന വിവരം അറിയും. മര്യാദക്ക് വല്ല തയ്യൽ മെഷീൻ എന്തെങ്കിലും തന്നോളൂ. അരിയുടെ പൂതിയാണ് കെട്ട് ജനങ്ങൾക്ക്. അരി നന്നായിട്ട് കിട്ടി. ഇപ്പൊ അരിയുടെ ഒരു വിഷയം കേരളത്തിലില്ല. ഞാൻ അരി തരാത്ത, തുണി തരാത്ത, പണി തരാത്ത, ആ മുദ്രാവാക്യം കേൾക്കൂല. അത്ഭുതം സൃഷ്ടിച്ചു. എന്നോട് ഇപ്പൊ അടുത്ത ആള് പറഞ്ഞു, എന്താ അറിയോ മോനെ, ഈ ഒരു ഉറുപ്പിന്റെ അരി എത്ര ആൾക്ക് തിന്നാന്ന് എനിക്കറിയോ? നാലഞ്ചാൾക്ക് വേറെ ഇറച്ചി തിന്ന, മോശമല്ലാതെ തിന്നാണെങ്കിൽ നാലാൾക്ക് എന്തായാലും തിന്ന. പക്ഷെ അതിലേക്കുള്ള കൂട്ടാ മാന്തലിന് എത്ര വരികയെന്ന് എനിക്ക് അറിയോ? ഇപ്പൊ തൃശ്ശൂരിൽ നിന്ന് അങ്ങോട്ട് എറണാകുളം വഴിക്കൊക്കാണ്ട് പോകുമ്പോ അബുദാബി കൂടിയൊക്കെ പോകണം തോന്നി പോകും. ഇതിലാണ് ഭരണം. നിങ്ങൾ എന്താ ചെയ്ത? രണ്ടര കൊല്ലം കുഴി എണ്ണി, രണ്ടര കൊല്ലര കുഴി, എന്തിനാ ഭരണം? നിങ്ങളൊന്നും ചെയ്യാനായിട്ടില്ല, മറ്റുള്ളവരെ ചെയ്യാനും സമ്മതിക്കൂല. എല്ലാരും ഇപ്പൊ നിങ്ങൾ നോക്കാണ്, ആ പെൻഷൻ പ്രായം ഉയർത്തിയതിന് യുവാക്കൾ പറയും, യൂത്ത് ലീഗ് പറയും, യൂത്ത് കോൺഗ്രസ് പറയും, ഡി വൈ എഫ് ഐ പറയും, അത് യുവാക്കളുടെ ഒരു ആവശ്യം. ഓക്കെ, നിങ്ങളെ എൻ ജി ഒന്റെ ആവശ്യം എന്താ? അവിടുന്ന് തുടങ്ങാൻ വിളി. നിങ്ങളെ എൻ ജി ഒ പറയുന്നത് എന്താ? എന്താ യുവാക്കൾ പറയുന്നത്? ഞാൻ പറയാൻ കാരണം അതങ്ങനെയാണ്. ഒരു തൊഴില് വരുമ്പോ, വിഷയം വരുമ്പോ ഓരോരുത്തർക്കും ഒരു അഭിപ്രായം ഉണ്ടാവും. ഇപ്പൊ വനിതാ ബില്ല് ഇന്ത്യയുടെ പാർലമെന്റിൽ അവതരിപ്പിക്കുമ്പോ രാഷ്ട്രീയം നോക്കാതെ സോണിയാഗാന്ധിയും മായാവതിയും ജയലളിതയും മമതാ ബാനർജിയും ഒരേ ശൈലിക്കാരെന്താ കാര്യം? പെണ്ണുങ്ങൾക്ക് ഗുണം കിട്ടുന്ന കാര്യമാണ്. ഓലൊക്കെ പെണ്ണുങ്ങളല്ലേ, ഓലൊക്കെ ഒന്നായി നിൽക്കും. അങ്ങനെയാണ് അമ്മായിമാരെ സംഘടന ഉണ്ടാക്കുകയാണെങ്കിൽ മരോക്കളൊക്കെ എതിരേക്കാരോ? മരോക്കൾ അസോസിയേഷൻ ഉണ്ടാക്കുകയാണെങ്കിലോ അമ്മായിമാരെ എതിരേക്കാരോ? നാട്ടിലൊരു ഒരു പൊതു ഒരു പൊതു സ്വഭാവമാണ്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, എൻ ജി ഒന്റെ ആളുകള് പെൻഷൻ പ്രായം ഉയർത്താൻ പറഞ്ഞിട്ടില്ലയേ? പറഞ്ഞിക്കണ്. ഇന്നൊക്കെ വിടി കേരളത്തിൽ ഇപ്പൊ ഉയർത്തിയപ്പോ നിങ്ങളുടെ പാർട്ടി പ്രവർത്തകർ ഈ കലക്ടറേറ്റിന് അടി നടത്തുമ്പോ നമ്മളെ ബംഗാളുണ്ടായിരുന്നല്ല, അവിടെ എത്രയാണെന്ന് അറിയോ? നേരെ 60 അധ്യാപകർക്ക് 65. അവിടെ പ്രശ്നമില്ല. ഇപ്പോഴും രണ്ട് സ്റ്റേറ്റിൽ മാത്രം കേരളത്തിന്റെ ഇതേ അവസ്ഥ. കേരളം ഇല്ലാതെ വേറെ ജാർഖണ്ഡിൽ മാത്രം 8 സ്ഥലത്ത് 58 രണ്ട് സ്ഥലത്ത് 56 60 ബാക്കിയൊക്കെ. അതിൽ ബംഗാളുണ്ട്, ത്രിപുരയുണ്ട്, ഇവര് ഭരിക്കുന്നോടുത്ത്. മാഷുമാർക്ക് 65. അപ്പൊ ഇവര് ഭരിക്കുന്നോടുത്ത് ഒരു പ്രശ്നമില്ല, പെൻഷൻ പ്രായം ഉയർത്താം. അതോ കുറച്ചൊന്നുമില്ല, 65 തരാവാ. അവിടെ മാഷുമാരോ ഉണ്ട്, ആരാ? നമ്മളെ പാർട്ടിക്കാര്. ഓൽക്കോ ഒരു കുഴപ്പമില്ല. പാടം നികത്തിയാൽ ചങ്ങരംകുളത്ത് നരണിപ്പുഴയിൽ വന്നിട്ട് പാർട്ടി സെക്രട്ടറി തടുക്കും. ചങ്ങരംകുളത്ത് പാർട്ടി ഓഫീസ് ഉണ്ടാക്കിയതോ? പാടം തൂർത്ത സ്ഥലത്ത് ബാലം വൈദ്യുതി ചെരുപ്പ് കമ്പനി ഉണ്ടാക്കിയത്? പാടം തൂർത്ത സ്ഥലത്ത് ഇളമരം കഴിവ് പേരുണ്ടാക്കിയത്? പാടം തൂർത്ത സ്ഥലത്ത് ആ കൊപ്പത്തൊന്ന് പോയോക്കണ്ടെ? കൊപ്പത്തൊന്ന് പട്ടാമ്പിക്കണ്ട് തിരിയുമ്പോ കാണാൻ നെഞ്ഞു പൊട്ടിപ്പോകും മക്കളെ. നെല്ല് ഈ കൊടി കുത്തിയ പോലെ 4 കാല് നെല്ലില്. എന്നിട്ട് അതിന്റെ മേലെ ഒരു ടെറസ്, അതിന്റെ മേലെ ഒരു ഓഫീസ്, താഴെ നെല്ല്, മേലെ ഓഫീസ്, ഓഫീസ് കൊപ്പം, ലോക്കൽ കമ്മിറ്റി ഓഫീസ് കൊപ്പം. പോയി നോക്കി, ഇല്ലെങ്കിൽ വിവരം പറയും, ഞാൻ ഈ പണിയാണ് നിർത്തും, വെല്ലുവിളിക്കാം, ഈ പണിയാണ് നിർത്തും. പോയി നോക്കി. അപ്പൊ പാർട്ടിക്കാർക്ക് നെല്ലിലെടുത്ത് തൂർക്കാം, പ്രശ്നമില്ല. പാർട്ടിക്കാർക്ക് മൂന്നാറിൽ കയ്യേറാം, പ്രശ്നമില്ല. പാർട്ടി ഭരിക്കുന്നവർക്ക് പെൻഷൻ പ്രായം ഉയർത്താം, വിഷയമില്ല. പാർട്ടിക്ക് എന്തോ ആവാം, മറ്റുള്ളവർക്കോ? മറ്റുള്ളവരൊന്നിനും സമ്മതിക്കൂല. നിങ്ങൾ ആലോചിക്കണം, അബ്ദുറഫ് മന്ത്രിയായപ്പോ പടച്ചോനാ കേന്ദ്രത്തിൽ, ഞങ്ങൾക്ക് വിദ്യാഭ്യാസം ഇവിടെ തരാൻ പാടില്ല എന്ന് നിങ്ങൾ പറഞ്ഞപ്പോ അബ്ദുറഫിന് വിദ്യാഭ്യാസം കൊടുത്ത് തെറ്റായി പോയി എന്ന് പറഞ്ഞപ്പോ പടച്ച റബ്ബ് ഈ അഹമ്മദിന് കേന്ദ്രത്തിലും കൊടുത്തു വിദ്യാഭ്യാസം. ഇപ്പൊ രണ്ടാളും കൂടി കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അങ്ങനെ ചെരിഞ്ഞു കൊടുത്തു. അലിഗഡ് ഓഫ് ക്യാമ്പസ് പാണക്കാട്ട ഭൂമിയില് മഞ്ഞളാങ്കുഴി അലി അല്ല ഇളമരം കെരിയും ഒന്നാണ്ട് ഒപ്പിട്ട് കൊടുത്താൽ മതി. അവിടെ തുടങ്ങായിരുന്നു. എന്താ പറഞ്ഞത് ഇവരറിയോ? ഈ കെ ആംസാക്ക് പറഞ്ഞു, അത് പാണക്കാട്ട സംഘങ്ങൾക്ക് വലിയ ആളാകാനല്ലേ, പാണക്കാട്ട ഭൂമിക്ക് വില കൂടാനല്ലേ, പറച്ചിലേട്ടാ തോണു ഹൈദരാലി തങ്ങൾക്കൊക്കെ പറമ്പ് വെച്ചോടാ പണിയും, പാണക്കാട്ട ഭൂമിക്ക് വില കൂടാനല്ലേ. അങ്ങനെ ശശികുമാർ എന്ത് ചെയ്തു? അവിടെ പോയി ഭൂമി എടുത്തു. രാജേന്ദ്രന്റെ ജീപ്പ് ആ മല കയറും കണ്ടെന്നിറങ്ങും, കോയിൻ എറിഞ്ഞാൽ നടക്കരുത്.
പാണക്കാട്ട് തങ്ങളെ ഭൂമിക്ക് വില കൂടുന്നതിനായിട്ടല്ലേ കൊണ്ടുപോണത്? എന്നൊരു കാര്യം ചെയ്തോളി, ഇ എം എസിന്റെ ഭൂമിക്ക് വില കൂടിയാലും മണ്ണില്ല, പൊട്ടാണ്ട് കണ്ടു പോയി. അവിടെ തുടങ്ങി തറക്കല്ലിടാൻ തീരുമാനിച്ചു. അപ്പോ അതിന് പടച്ചോൻ ചെയ്തെന്നറിയോ? നിന്റെ മുത്ത് തങ്ങളെ കൊണ്ട് അലിഗഡ് തൊടൂല എന്നാ നിങ്ങൾ പഠിപ്പിച്ചത്. പക്ഷേ ഞങ്ങൾക്ക് അലിഗഡും കിട്ടി, അലിനിയും കിട്ടി. രണ്ടിനേറ്റം ഞങ്ങളെ ഉദ്ഘാടനം ചെയ്തു. ഞങ്ങൾ ഉദ്ഘാടനം ചെയ്തു കണ്ടോ. നിങ്ങളെല്ലാം ഇനി എതിർക്കുക. ഓ സ്മാർട്ട് സിറ്റി അറബി വരും പോവും, എന്ത് നോക്കിയാലും അനങ്ങില്ല. യൂസുഫ് അലി അവസാനം പറഞ്ഞിട്ടല്ലേ വന്നത്, ഒന്നിനും ഒരു സമ്മതിച്ചില്ല. പറങ്കി മാങ്ങയെന്ന് നീര് പിഴിഞ്ഞെടുത്ത് ജാമും സ്ക്വാഷും ഉണ്ടാക്കുന്ന കമ്പനിക്കാർ വന്നു. എന്താ അച്യുതാനന്ദ പറഞ്ഞത്? പരമ്പരാഗതമായി വീണുകിടക്കുന്ന പറങ്കി മാങ്ങ പൊറുക്കാൻ സമ്മതിക്കൂല. അതിന്റെ അർത്ഥം വാപ്പ വാപ്പായിട്ട് പറങ്കി അങ്ങനെ വീണെടുക്കാനോട് കിടന്നോട്ടെ. അവര് പോയി ഹാപ്പി ജാം സ്ക്വാഷ് തുടങ്ങി. അതിന്റെ പരസ്യം ചാനലുണ്ട് കൈരളിയില്, ആണല്ലേ. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് അബ്ദുറബും ഇയാഹമ്മദും ഫണ്ടാണ്ട് കൊടുത്തപ്പോ ഇഷ്ടം പോലെ കാട് കെട്ടി കിടക്കണ അവിടെ. അതുകൂടെ പോണവര് ബസ്സിൽ പോണവര് ശ്രദ്ധിക്കേണ്ടതാണ്. കാട് കെട്ടിക്കെടുക്കുന്ന ഒരു വിദ്യാഭ്യാസത്തിന്റെ ക്യാമ്പസാണ് അത്രേ. ഞാൻ പഠിച്ചു ബാംഗ്ലൂര് പോയപ്പോ ആ നാട് കണ്ടപ്പോ ഞമ്മളെത്ര പിന്നില, തമിഴ്നാട് കണ്ടപ്പോ ഞമ്മളെത്ര പിന്നില. ഞാൻ അങ്ങനെ ചിലപ്പം പറയും കെ എം സി സി കാരോടൊക്കെ, നിങ്ങൾ ആ അച്യുതാനന്ദന് ഒരു വിസിറ്റിംഗ് വിസ എടുത്തിട്ട് ഒന്ന് കൊണ്ടേറ്റ്, ഇനി നിലത്തിറങ്ങാൻ ആ സാധുവിന് വല്ല മടിയുണ്ടെങ്കിൽ ഹെലികോപ്റ്ററിൽ മേലെ കൂടെ കൊണ്ടേറ്റ്, ഇതാണ് റോഡ് മോനെ, ഇതാണ് നാട് മോനെ ഒന്ന് കാണിച്ചു കൊടുത്തിട്ട് ഉറങ്ങണ ഉറക്കത്തില്ലെങ്കിലും ഒരു സ്വപ്നം അയാൾക്ക് ഉണ്ടെങ്കിൽ ഒരു സംഗതിയും കൊണ്ടുവരാൻ അയക്കൂല. നെല്ല് കുത്തുന്ന മില്ല് വന്നപ്പോ നിങ്ങൾ തീർത്തില്ലേ? എന്താ നെല്ല് കുത്തുന്ന മില്ല് വന്നപ്പോ പറഞ്ഞത്? റൈസ് മില്ല് വന്നാൽ ഒരാൾക്ക് പണിയിട്ടു, ഒരു അരലിൽ രണ്ടാൾ ഇടിച്ചാൽ രണ്ട് പെണ്ണുങ്ങൾക്ക് പണിയിട്ടു, പത്ത് അരലാണെങ്കിൽ 20 ആൾക്ക് പണിയിട്ടു. അന്ന് നമ്മുടെ കെ സി അബൂബക്കർ മൂലവി പറഞ്ഞു, അതിനേക്കാൾ നല്ലൊരു പണി ഞാൻ പറഞ്ഞുതരാ, എല്ലാരും ഓരോ പിടി കൊണ്ട് ഈ പെരയിലിരുന്ന് തൊലിച്ചാ മതി, ഒരുപാട് ആൾക്ക് പണിയിട്ടു. അന്ന് കെ സി അബൂബക്കർ മൂലവി പറഞ്ഞത് ഞാനിപ്പോ ഓർക്കുക. ട്രാക്ടറിനെ എതിർത്തു, കമ്പ്യൂട്ടറിനെ എതിർത്തു, എന്തിനെ എതിർക്കാത്തത്? യന്ത്രങ്ങളെ എതിർത്തു, എല്ലാറ്റിനെയും എതിർത്തു. ഇപ്പൊ യൂണിവേഴ്സിറ്റിയിലെ പൊന്തിയും കാടൊക്കെ വെട്ടിയിട്ട് അവിടെ എൻ സി സി ഓഫീസ്, ഒന്ന് രണ്ട് പുതിയ പുതിയ സ്ഥാപനം തുടങ്ങുമ്പോ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് അതാ സഞ്ചിട്ടിട്ട് പാട്ടും പാടിയിട്ട് ഇങ്ങനെ പോവാണ്. ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എന്താ പറയുന്നത്? അവിടെ പ്രസംഗിക്ക. നിങ്ങൾ കണ്ടില്ലേ, കാലാകാലങ്ങളായി നമ്മൾ ഈ രാജ്യത്ത് എല്ലാം കൊണ്ടും നട്ടുമുളപ്പിച്ച ചെടികളും വൻ മരങ്ങളുമാണ് വെട്ടിക്കൊണ്ടിരിക്കുന്നത്. ഈ മരത്തിന്റെ ചില്ലയിൽ എത്രയെത്ര കിളികൾ വന്നിരുന്നു, ആ കിളികളെ ഇപ്പൊ കാണാനുണ്ടോ? അവർക്കൊക്കെ വംശനാശം സംഭവിച്ചില്ലേ? ഞാൻ അവിടെ പോയിട്ട് ഒരു മറുപടി പ്രസംഗം നടത്തി. ഞാൻ പറഞ്ഞു എന്താ അറിയോ, ഈ കിളികൾ ഇങ്ങനെ പോവുകയല്ലോ, കിളികൾ ഇങ്ങനെ ചെടിയൊക്കെ വെട്ടണെങ്കിൽ കിളി പോവുകയാണെങ്കിൽ തലിമുടിമാരന്റെ എത്രയെത്ര പേനുകൾക്കാണ് വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? തലിമുടിയൊന്നും മാരന്റാണ്. അങ്ങനെ നടന്നോളി നിങ്ങൾ കാലാകാലം. എന്ത് രാജ്യത്ത് കൊണ്ടുവരുമ്പോൾ അതിനെ മുഴുവൻ എതിർക്കുക. ഈ പഹർക്കൊക്കെ കഥയും ബുക്കിയും ബുദ്ധിയും വെക്കുന്നതിന് മുമ്പ് ആ ബ്രിട്ടീഷുകാർ ആ റെയിലിന്റെ പണി കഴിച്ച് പോയത് നന്നായി. അല്ലെങ്കിൽ കേരളത്തിന്റെ സ്ഥിതി എന്താ?